മനുഷ്യൻ്റെ ജീവചക്രം അവൻ്റെ ചെയ്തികളനുസരിച്ച് എങ്ങനെ ത്വരിതപ്പെടുത്തിയിരിക്കുന്നു, എങ്ങനെ സജ്ജമാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. രാമദേവും അദ്ദേഹത്തിൻ്റെ പ്രായമായ അച്ഛനും ഭാര്യയും കുഞ്ഞുമടങ്ങുന്ന കുടുംബം. ഇവരുടെ വീട് ഒരു കുളക്കരയിലാണ്. കുളക്കരയിൽ എന്ന് വെച്ച് കുളക്കരയിലല്ല, ഒരു പുഴയാണ്, ഒരു തടാകം, ഒരു പ്രത്യേക ഒഴുക്കുമൊക്കെയുള്ള ഒരു വലിയ തടാകമാണ്. അതിൻ്റെ കരയിലാണ് ഇവരുടെ ജീവിതം. നല്ല എല്ലാ കാര്യങ്ങളും, എല്ലാ ഫലഭൂയിഷ്ടമായ മണ്ണ്, നല്ല വിളകൾ, അവർ കർഷകരാണ്. ഈ അച്ഛൻ, രാമദേവൻ്റെ അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടും പരിസരവും എല്ലാം രാമദേവന് അച്ഛൻ കൊടുത്തതാണ്. അച്ഛൻ കൊടുത്ത സ്വത്തുകളാണ് രാമദേവനുള്ളത്. രാമദേവിൻ്റെ അമ്മ നന്നേ ചെറുപ്പത്തിൽ മരിച്ചുപോയി. അതിനുശേഷം അച്ഛൻ രാമദേവിന് വേണ്ടി മാത്രം ജീവിച്ചു. രാമദേവിനെ വളർത്തി വലുതാക്കി. രാമദേവ് വലുതായി കല്യാണം കഴിച്ചു. അങ്ങനെ സന്തോഷമായി ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ പ്രായമായ പ്രശ്നം കാരണം രാമദേവിൻ്റെ അച്ഛൻ്റെ കണ്ണ് കാണാൻ വയ്യാതെയായി. അപ്പോൾ രാമദേവിൻ്റെ അച്ഛന് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ അത് നിലത്ത് പോകുന്നു. കൊടുക്കുന്ന പാത്രങ്ങളെല്ലാം കയ്യിൽ നിന്ന്, പിന്നെ പാർക്കിൻസൺ പോലുള്ള അസുഖങ്ങളുണ്ട്, വിറയൽ കാരണം എല്ലാം എടുക്കുന്നതെല്ലാം നിലത്ത് പോകുന്നു. ടോയ്ലറ്റിൽ പോയാൽ നന്നായിട്ട് ക്ലീൻ ആക്കാൻ പറ്റുന്നില്ല. ആകെ മൊത്തം ഒരു പ്രശ്നമായി രാമദേവിൻ്റെ ഭാര്യയ്ക്ക് തോന്നി. രാമദേവിൻ്റെ ഭാര്യ വളരെ അസ്വസ്ഥയായി. ഇദ്ദേഹത്തെ എങ്ങനെ പോറ്റും, ഇദ്ദേഹം കാരണം വീടൊന്ന് ക്ലീൻ ആക്കി ഇടാൻ പറ്റില്ല, എല്ലാം ഡേർട്ടി ആക്കി കിടക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ പേരിൽ ഒരു ദിവസം രാത്രിയിൽ രാമദേവിൻ്റെ ഭാര്യ അദ്ദേഹത്തോട് പറഞ്ഞു, നോക്കൂ, നിങ്ങളുടെ അച്ഛനെ കൊണ്ട് ഞാൻ മടുത്തു, എനിക്ക് എടുപ്പത് പണിയാണ്. നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങളുടെ അച്ഛനെ കൊണ്ട് കള, എന്നാൽ നമ്മുടെ കുടുംബം നല്ല സന്തോഷമാകും. കാരണം ഒത്തിരി പണി കാരണം എനിക്ക് ഇരിക്കാൻ സമയമില്ല. കൂടാതെ വീടെല്ലാം വളരെ നാശമായിട്ടിരിക്കുക. വാങ്ങുന്ന പാത്രങ്ങളെല്ലാം പൊട്ടിച്ചു കളയുക, മനോഹരമായ പാത്രങ്ങളെല്ലാം പൊട്ടിച്ചു കളയുക. അപ്പോൾ രാമദേവ് പറഞ്ഞു, അതാണോ പാത്രം പൊട്ടിക്കുന്ന, കുഴപ്പമില്ല, ഞാനൊരു മരത്തിൻ്റെ പാത്രമാക്കാം, മരത്തിൻ്റെ പാത്രവും ഗ്ലാസും ഉണ്ടാക്കി വെക്കാം, അത് അച്ഛന് കൊടുത്തോളൂ എന്ന് പറഞ്ഞു. കണ്ണ് കാണാത്ത അച്ഛൻ ഇതൊന്നും എന്താണെന്നൊന്നും തിരിച്ചറിയില്ലല്ലോ, അപ്പം കൊടുത്തു. എന്നാലും ഭക്ഷണ പദാർത്ഥങ്ങൾ താഴെ പോകുന്നു. പിന്നെ ടോയ്ലറ്റിൽ പോയാൽ അവിടെ ഇവിടെയൊക്കെ വൃത്തികേടാക്കിയിടുന്നു. അപ്പോൾ അവൾ പറഞ്ഞു, പറ്റില്ല, എന്നെക്കൊണ്ടാവില്ല എന്ന് പറഞ്ഞു. രാമദേവ് എന്ത് ചെയ്തെന്ന് വെച്ചാൽ, ഇവളുടെ നിർദ്ദേശപ്രകാരം, ഭാര്യയുടെ നിർദ്ദേശപ്രകാരം രാമദേവ് അച്ഛൻ രാത്രി ഉറങ്ങുന്ന സമയത്ത് എടുത്തുകൊണ്ട് പോയി എന്ത് ചെയ്തെന്ന് വെച്ചാൽ, ഈ തടാകത്തിലെ ഏറ്റവും ആഴമുള്ള സ്ഥലത്ത് കൊണ്ട് ഇട്ടു. നല്ല ഉറക്കത്തിൽ അച്ഛൻ ആ വെള്ളത്തിൽ വീണ്, അതായത് കണ്ണും കാണില്ല, വെള്ളത്തിൽ വീണു. എന്താ ചെയ്യേണ്ടതെന്നറിയാതെ അവിടെ കിടന്ന് ആരും സഹായിക്കാനില്ലാതെ മരിച്ചുപോയി. അതിനുശേഷം ഈ രാമദേവ് സന്തോഷമായി അവർ ജീവിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ രാമദേവും വയസ്സായ രാമദേവിന് ഒരേ ഒരു മകനുണ്ടായിരുന്നു. ആ മകൻ വലുതായി, അവനും കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചതിന് ശേഷം അവൻ്റെ ഭാര്യ ഇതേ ആവർത്തനം രാമദേവിൻ്റെ ഭാര്യ പറഞ്ഞതുപോലെ തന്നെ രാമദേവിൻ്റെ മകൻ്റെ ഭാര്യ മകനോട് പറഞ്ഞു, ഇദ്ദേഹത്തെ കൊണ്ടാവണില്ല, എനിക്ക് പറ്റില്ല, ഇദ്ദേഹത്തെ കൊണ്ട് കളയാൻ. അപ്പോൾ രാമദേവിൻ്റെ മകൻ രാമദേവ് ഉറങ്ങിക്കിടക്കുമ്പോൾ എടുത്തുകൊണ്ട് പോയി അതേ പുഴയിൽ, അതായത് അതേ തടാകത്തിൽ, അതേ പ്ലേസിൽ കൊണ്ടുപോയി വെക്കുന്നു. അപ്പോൾ ഉടനെ ഉറക്കം തെളിഞ്ഞ രാമദേവ് കണ്ണ് കാണില്ലെങ്കിൽ പോലും മകനെ അരുതേ എന്ന് വിളിച്ചു കരയുന്നു. എന്നിട്ട് പറഞ്ഞു, നിന്റെ വല്യച്ഛനെ ഞാൻ ഇവിടെ കൊണ്ടുപോയിട്ടതാണ്, അതേ ഇത് എനിക്ക് സംഭവിച്ചു. ഇനി നീ എന്നെ ഇട്ട് കഴിഞ്ഞാൽ നിന്റെ മകൻ നിന്നെയും ഇടും. നമുക്ക് ഇവിടം കൊണ്ട് ഇത് അവസാനിപ്പിക്കാം. ഞാൻ എങ്ങനെയും നിങ്ങൾക്ക് ശല്യമില്ലാതെ എവിടെയെങ്കിലും ഒറ്റപ്പെട്ട് ജീവിച്ചോളാം, വിഷമിക്കണ്ട. നീ എന്നെ ഈ പുഴയിലിട്ടിട്ട് നീ ആ ശാപം വാങ്ങിയെടുക്കണ്ട എന്ന്. ഈ കഥയിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലാക്കാൻ സാധിച്ചത്? നമ്മൾ എന്തു ചെയ്യുന്നുവോ അതായിരിക്കും നമ്മൾക്ക് തിരിച്ചു വരുന്നത് എന്നാണ് അർത്ഥം. നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ നോക്കിയാൽ നമ്മളുടെ കുട്ടികൾ നമ്മളെ നല്ലതുപോലെ നോക്കും. അതേ സമയം നിങ്ങൾ അവരെ കഷ്ടതകളും വേദനകളും കൊടുക്കുന്നെങ്കിൽ അതേ നാണയത്തിൽ നിങ്ങൾക്കും തിരിച്ചടികൾ ഉണ്ടാവും എന്നതാണ് ഈ ഗുണപാഠം.